മണ്ണിനും മാരകവും മലിനവുമാക്കുന്ന പ്ലാസ്റ്റിക് വസ്തുക്കളെ പരമാവധി ശേഖരിച്ച് പരിസരം വൃത്തിയാക്കുന്ന നിസ്വാർത്ഥ പ്രവർത്തനം നടത്തുകയാണ് വാരപ്പെട്ടി ഇടാട്ടുവീട്ടിൽ വിജയൻ. പ്ലാസ്റ്റിക്കൊക്കെ എല്ലാം കൂടി ഒരു ചാക്കിലാക്കി ഒരാഴ്ച കൂടുമ്പോൾ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ തലയിൽ ചുമന്ന ഒരു രണ്ട് കിലോമീറ്ററോളം വന്ന് എൻ്റെ വീട്ടിലേക്ക് വീടിൻ്റെ അടുത്തൊരു പുറമ്പോക്ക് സ്ഥലം കാണുന്ന സ്ഥലത്ത് കൊണ്ടുപോയി കൂട്ടും. ഇങ്ങനെ രണ്ട് കൊല്ലമായിട്ട് കൂട്ടുന്ന സാധനമാണ് ഇവിടെ കാണുന്നത്. ഇപ്പോൾ ഇതെന്ത് ചെയ്യണം എന്ന എനിക്ക് ഒരു തീരുമാനം എന്നുള്ള വ്യവസ്ഥയിൽ എം എ കോളേജിൽ പോയി ഞാൻ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു ഇതിന് മെഷീന് ഒരു 75,000 രൂപ വരും, ചെറിയ മെഷീന്. അപ്പോൾ അതിനകത്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കഴുകി ഉണക്കി അത് ടാറിങ്ങിന് വേണ്ടി അത് പൊടി പൊടിയാക്കാൻ പറ്റും. പക്ഷേ ടാറിങ്ങിന് ഉപയോഗിക്കണമെങ്കിൽ അത് പഞ്ചായത്തുകാർ താല്പര്യം കാണിക്കണം. അപ്പോൾ ഇങ്ങനെ ഒരു വ്യക്തിയോ സ്ഥാപനങ്ങളോ ഇത് നടത്താൻ നമുക്ക് നമ്മളെ കൊണ്ട് സാധിക്കില്ല എന്ന് നിരാശപ്പെടുത്തി. ഓഫീസിന് മുന്നിലും റോഡരികിലും പൂച്ചെടികൾ വച്ചു പിടിപ്പിക്കുകയും പരിചരിക്കുകയും ചെയ്യുന്നതിൽ ആനന്ദം കണ്ടെത്തുന്ന ഇദ്ദേഹം ജനങ്ങൾ പ്രകൃതിയെ മലിമസപ്പെടുത്തുന്നതിൽ ദുഃഖിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ കവലയിലാണെങ്കിൽ ഞാൻ ചില ചെടികൾ നടന്നു, തുളസി നടന്നു, കറുക നടന്നു, പിന്നെ ചില ചെടി മറ്റേ വൃക്ഷങ്ങളൊക്കെ നടന്നു, അതൊക്കെ നടന്നുണ്ട്. അതിനകത്ത് എൻ്റെ മനസ്സിന് സന്തോഷം കിട്ടുന്നു, അതുപോലെ നിങ്ങളുടെ മനസ്സിനും സന്തോഷം കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.